ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. അപ്പത്തിനുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ്. ഉരുളക്കിഴങ്ങ് സവാളയുടെ ഒരു മസാലക്കറി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയ കഷ്ണം പട്ടയും തക്കോലത്തിൻ്റെ 2 അല്ലി 2 ഗ്രാമ്പും കൂടെ ഇട്ട് വേവിക്കാം. ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. അപ്പത്തിനുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ്. ഉരുളക്കിഴങ്ങ് സവാളയുടെ ഒരു മസാലക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് 2 ഉരുളക്കിഴങ്ങും ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞെടുത്ത് വേവിക്കാം. ഉരുളക്കിഴങ്ങ് ചിരണ്ടി കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കും. ഇത്രയും കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ട് 2 ഇതുപോലെ മുറിച്ചെടുക്കും. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനാവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് ഒരു 6 പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് വേവിക്കാം. കറിവേപ്പില ഇട്ട് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് വെള്ളം അല്പം ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയ കഷ്ണം പട്ടയും തക്കോലത്തിൻ്റെ 2 അല്ലി 2 ഗ്രാമ്പും കൂടെ ഇട്ട് വേവിക്കാം. ഉരുളക്കിഴങ്ങ് അരയ്ക്കാനുള്ള തേങ്ങ ഇങ്ങനെ പിടിച്ച് 2 ഉരുളക്കിഴങ്ങല്ല, അതുകൊണ്ട് കുറച്ച് തേങ്ങ അരച്ചാൽ മതി. പാൽ ഒഴിഞ്ഞല്ല, തേങ്ങ അരച്ചാൽ അരക്കാം. ഇങ്ങനെ 2 പിടുത്തം തേങ്ങ, ഒരു ചെറിയ സ്പൂണിന് 1/2 സ്പൂണ് പെരിഞ്ജീരകം, ഒരു ചെറിയ ഉള്ളി ഒരു കഷ്ണം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് നന്നായിട്ട് അരച്ചെടുക്കും. ഒന്ന് അരച്ചെടുക്കാൻ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിരിക്കുക. ഇതിൻ്റെ അരപ്പ് ചേർക്കാം. തിളച്ച് വരുമ്പോഴത്തേനും ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കണം. ചാറ് വേണ്ടവർക്ക് ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാം. ഞാൻ ഇത്രയും വെള്ളം ചേർക്കുന്നത്. കറി നന്നായിട്ട് തിളച്ച് വാങ്ങി വെച്ചിട്ട് കടുക് വറക്കാം. ഒഴിച്ച് ഇത് കഴിക്കാം. ഇത് 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കും. കറി ഒന്ന് ഇളക്കി എടുക്കും. അപ്പത്തിനുള്ള കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചാൽ വെച്ചേക്കണം. ഈ കറി തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം.